ഇതൊരു സൂപ്പർ ക്രിസ്പി ദാൽ ക്രാക്കേഴ്സ് ആണ്, വിച്ച് ഇസ് ആക്ച്വലി ഇൻസ്പയർഡ് ബൈ നമ്മൾ സാധാ പരിപ്പ് വട. മസൂർ ദാൽ 2-3 ടൈംസ് നന്നായി വാഷ് ചെയ്ത് 3 to 4 hours സോക്ക് ചെയ്യാം. നന്നായി ഡ്രെയിൻ ചെയ്ത ശേഷം ഒരു പാനിൽ ലോ ഫ്ലെയിമിൽ ദാൽ പ്ലസ് ജിഞ്ചർ പ്ലസ് ഗാർലിക് പ്ലസ് കറി ലീഫ് നന്നായി റോസ്റ്റ് ചെയ്തെടുക്കാം. നന്നായി റോസ്റ്റ് ചെയ്യുന്ന കണ്ടാൽ ഒന്ന് ഫ്ലെയിം മാറ്റാം. ഒരു മിക്സി ഗ്രൈൻഡറിലിട്ട് നന്നായി ഒന്ന് ഗ്രൈൻഡ് ചെയ്തെടുക്കാം. അതിൽ സോൾട്ട്, ചില്ലി പൗഡർ, ഒരു പിഞ്ച് ബേക്കിംഗ് പൗഡർ, 1 tablespoon ഓയിൽ എല്ലാം ഇട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് നിങ്ങളുടെ ചോയ്സിനായിട്ടുള്ള ഏത് സീഡ് വേണമെങ്കിൽ നിങ്ങൾക്കിതിൽ ആഡ് ചെയ്യാം. ഹോട്ട് വാട്ടർ യൂസ് ചെയ്ത് കുഴച്ചെടുക്കണം. ഒരു ബേക്കിംഗ് ട്രേയിൽ ഷേപ്പ് ചെയ്ത് സീസം സീഡ് സ്പ്രെഡ് ചെയ്ത് 140 ഡിഗ്രിയിൽ 30 to 45 minutes ടിൽ ഇറ്റ് കുക്ക് നമുക്കൊന്ന് ബേക്ക് ചെയ്തെടുക്കാം. ഇതൊരു ഹൈ പ്രോട്ടീൻ ക്രാക്കേഴ്സ് ആണ്. ഇതിൽ സീഡ്സ് ഒക്കെ ആഡ് ചെയ്തതുകൊണ്ട് ന്യൂട്രീഷൻസ് വാല്യൂസ് ആർ ഓൾസോ ഹയർ. ഇത് നല്ല ക്രിസ്പി ആയി വരണം. ദിസ് ക്രഞ്ചി ട്രീറ്റ് ഈസ് കിഡ് ഫ്രണ്ട്ലി. എൻ്റെ ചാനൽ ഫസ്റ്റ് ടൈം കാണുന്നവരാണെങ്കിൽ എന്തായാലും എന്നെ സപ്പോർട്ട് ചെയ്യുമല്ലോ.